ശബരിമല തീർത്ഥാടകർക്ക് ആശ്വാസം. പമ്പയിൽ പാർക്കിങ്ങിന് അനുമതി. ഹൈക്കോടതിയാണ് അനുമതി നൽകിയത്. സനോജ് ഉണ്ട് വിശദാംശങ്ങളുമായി. സനോജ്, തീർത്ഥാടകർക്ക് ആശ്വാസം പകരുന്ന ഒരു ഇടപെടൽ ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. പമ്പയിലെ ഏതൊക്കെ സ്ഥലങ്ങളിലാണ് ഇപ്പോൾ പാർക്കിങ്ങിന് അനുമതി നൽകിയത്? വിശദാംശങ്ങൾ. തീർച്ചയായിട്ടും തീർത്ഥാടകർക്ക് വലിയ ആശ്വാസം നൽകുന്ന ഒരു വിധിയാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത് എന്ന് വേണം പറയാൻ. 2018 പ്രളയമുണ്ടായതിനു ശേഷം പമ്പയിൽ തീർത്ഥാടകരുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് ഹൈക്കോടതി നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. ഇതിനെ തുടർന്ന് വലിയ ബുദ്ധിമുട്ടാണ് ഓരോ തീർത്ഥാടന കാലത്തും തീർത്ഥാടകർ അനുഭവിച്ചിരുന്നത്. കഴിഞ്ഞ തീർത്ഥാടന കാലത്ത് വലിയ തോതിലുള്ള ഗതാഗത കുരുക്ക് അനുഭവപ്പെട്ടിരുന്നു. എരുമേലിയിലും ഒപ്പം തന്നെ പരിസര പ്രദേശങ്ങളിലെ ഇടത്താവളങ്ങളിലുമാണ് ഈ ഗതാഗത കുരുക്ക് അതിരൂക്ഷമായത്. ഇതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇത്തവണ ഈ മാസപൂജകൾക്ക് പമ്പയിലും ചക്കുപാലത്തും ഒപ്പം തന്നെ ഹിൽ ടോപ്പിലും പാർക്കിങ്ങിനുള്ള അനുമതി ഹൈക്കോടതി താൽക്കാലികമായി അനുവദിച്ചത്. എന്നാൽ ഈ അനുമതി തീർത്ഥാടന കാലത്തുകൂടി, അതായത് മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തുകൂടി ഈ അനുമതി നൽകണമെന്നുള്ളതായിരുന്നു തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രധാനപ്പെട്ട ആവശ്യം. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്തിരുന്നു. ഈ ഹർജി തീർപ്പാക്കിക്കൊണ്ടാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ സുപ്രധാനമായ ഉത്തരവ് പുറത്തു വന്നിട്ടുള്ളത്. ഇന്നുണ്ടായിരിക്കുന്ന ഉത്തരവിൽ ചക്കുപാലം 2-ലും ഒപ്പം തന്നെ പമ്പയിലുമാണ് ഇപ്പോൾ പാർക്കിങ്ങിനുള്ള അനുമതി നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ 2000-ഓളം വാഹനങ്ങൾക്ക് ഈ തീർത്ഥാടന കാലത്ത് പമ്പയിൽ പാർക്ക് ചെയ്യാൻ വേണ്ടിയുള്ള അവസരമുണ്ടാവും. ഇതോടുകൂടി നിലയ്ക്കലിൽ അനുഭവപ്പെട്ടിരുന്ന അതിരൂക്ഷമായ ഗതാഗത കുരുക്കിന് പരിഹാരമാവും. മാത്രമല്ല, നിലയ്ക്കലിൽ ഇത്തവണ മുന്നൊരുക്കം എന്ന നിലയിൽ കൂടുതൽ ഇടങ്ങളിൽ പാർക്കിങ്ങിന് വേണ്ടിയുള്ള ക്രമീകരണം ദേവസ്വം ബോർഡ് ഒരുക്കിയിട്ടുണ്ട്. എരുമേലിയിലാണെങ്കിൽ ഭവന നിർമ്മാണ ബോർഡിന്റെ 6 ഏക്കർ ഭൂമി പാർക്കിങ്ങിനായി കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ വിപുലമായ ഒരു പാർക്കിംഗ് സംവിധാനം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഒരുക്കിയതിനൊപ്പം പമ്പയിൽ കൂടി പാർക്കിങ്ങിന് അനുമതി ലഭിച്ചതോടുകൂടി വലിയ ഒരു ആശ്വാസമാണ് ഈ തീർത്ഥാടന കാലത്ത് ഉണ്ടായിട്ടുള്ളത്. നന്ദു.